വന്നിട്ടില്ല മാതാജി, അയച്ചിട്ടുള്ളൂ. അവിടുന്ന് അയച്ചിട്ട് എല്ലാവർക്കും ചെയ്തിട്ടില്ല അത്. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കാരണം ഭാഗവതത്തിന്റെ സെറ്റ് വന്നിട്ടുണ്ട്, അയക്കാൻ തുടങ്ങി. പക്ഷെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ എന്തോ ഇതായത് കൊണ്ട് അവര് ഒരുമിച്ച് അയക്കുന്നില്ല. അവിടെ ആ തിരക്കുകളുണ്ട്. അപ്പൊ അവര് കുറച്ച് അയക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് സമയം പിടിക്കുന്നുണ്ടാവും, അത് വരാനും സമയം പിടിക്കും നമുക്ക് കിട്ടാനായിട്ട് കേട്ടോ. ഞാനപ്പോ അയക്കുമ്പോ ആരൊക്കെ അയച്ചു എന്നുള്ളത് ഒരു ദിവസം കിട്ടുമ്പോ അതനുസരിച്ച് പറയാം നിങ്ങളടുത്ത്, നമ്മൾ അയച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കേട്ടോ. കാരണം ഇപ്രാവശ്യം ബുക്ക് വരാനും ലേറ്റ് ആയി ഭയങ്കരമായിട്ട്. ബുക്ക് കിട്ടാനും കുറെ വൈകില്ലേ ഇപ്രാവശ്യം, അല്ലെങ്കിൽ ഇതിനു മുന്നേ നേരത്തെ കിട്ടിയിരുന്നതാണ്. ഇത്രയും ലേറ്റ് ആവാറില്ല, എന്താന്നറിയില്ല ഇപ്രാവശ്യം. ഓരോ ഇത് വരുന്നതനുസരിച്ച് എല്ലാവരും പറഞ്ഞ പോലെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, ആഘോഷങ്ങളും കാര്യങ്ങളും വരുമ്പോ വൈകുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. നമ്മള് ഭഗവത്ഗീത 18-ാം അധ്യായത്തിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുക അല്ലെ. ഇപ്പൊ നമ്മൾ ഇന്നലെ 40 ശ്ലോകം വരെ നമ്മൾ എടുത്തു. ഇന്നലെ കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലെ. ഭഗവത്ഗീത ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തില് ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു, ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു, കർമ്മത്തെ കുറിച്ച് പറഞ്ഞു, ബുദ്ധി, നിശ്ചയം, സുഖം, ദൃഢനിശ്ചയത്തെ കുറിച്ച് പറഞ്ഞു, സുഖത്തെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇന്നലെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ വന്നിട്ട് എന്തുകൂടി പറഞ്ഞു, ഈ ഭൗതിക പ്രപഞ്ചത്തില് എവിടെ ജന്മം എടുത്താലും ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ടുള്ളത് ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞു അല്ലെ. എവിടെ വന്ന് ജനിച്ചാലും അവരെന്താണ്, ഈ 3 ഗുണങ്ങൾ അവരെ ബാധിച്ചിരിക്കും എന്നുള്ളതും നമ്മൾ കണ്ടു. അതുവരെയാണ് നമ്മള് പഠിച്ചത് ഇന്നലെ അല്ലേ. അതെ. 41-ാമത്തെ ശ്ലോകം തൊട്ട് നമ്മൾ ഇനി എടുക്കാനുള്ളത്. എന്തെങ്കിലും വോയിസ് ബ്രേക്ക് ആവുണ്ടെങ്കിൽ പറയണേ. നാൽപ്പതാമത്തെ എടുക്കണം. 40 എടുത്തിട്ടില്ല. അതെ 39 വരെ. 40 തൊട്ടാ എടുക്കേണ്ടത് മാതാജി. 40 എടുക്കണം. 39 പറഞ്ഞു നിർത്തി. 40 തൊട്ടാ. ഓക്കെ. വാസുദേവായ. പൃഥിവീ ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേഭിർഗുണൈ. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദ്രവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്നും മുക്തനായിട്ട് യാതൊരു ജീവനും ഇല്ല. അപ്പൊ ഈ 3 ഗുണങ്ങളിൽ നിന്നും മുക്തനായിട്ട് വേറെ യാതൊന്നും ഇല്ല എന്നുള്ളതാണ് എന്ത് പറയുന്നത്. അപ്പൊ എവിടെ ജന്മം എടുത്താലും ഈ 3 ഗുണങ്ങള് ബാധിച്ചിരിക്കും. ഈ 3 ഗുണങ്ങളിൽ ഏതെങ്കിലും ബാധിച്ചിരിക്കും എന്നുള്ളതാണ് 40-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ അതുവരെ നമ്മൾ നോക്കിയത്. ഇനി അടുത്ത ഭാഗം നമുക്ക് നോക്കാം. ഇനി ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തില് എന്താ പറഞ്ഞത്, നമ്മൾ ഈ പറഞ്ഞ വർണ്ണങ്ങളും ആശ്രമങ്ങളും അതിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഇപ്പൊ 40-ാമത്തെ ശ്ലോകം തൊട്ട് 41-ാമത്തെ ശ്ലോകം പറയുന്നത് എല്ലാം നിയന്ത്രിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു, ത്രിഗുണങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ടും നിഷ്കാമ കർമ്മയോഗത്തിൽ ബ്രാഹ്മണനായോ ക്ഷത്രിയനായോ വൈശ്യനായോ ശൂദ്രനായോ പ്രവർത്തിച്ച് ആ പ്രവൃത്തിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരാൾക്ക് കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. ഒരു ജോലി തെറ്റായി ചെയ്താലും മറ്റൊരാളുടെ തൊഴിൽ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലത് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ പാപപ്രതികരണം ബാധിക്കില്ല. അതായത് ഇനി അടുത്ത ഭാഗത്തില് നമ്മളെ ഓരോ ഗുണത്തിലുള്ളവർ എന്താ പറയുക, 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും. അപ്പൊ 4 വർണ്ണങ്ങളിലുള്ളവരുടെ സ്വഭാവത്തെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ.
ബ്രഹ്മണ ക്ഷത്രിയ വിശാം ശൂദ്രാണാം ച പരം തപ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർഗുണൈഹി. ഹേ ശത്രുഞ്ജയനായ അർജുന, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഒരു വ്യക്തി ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ജനിച്ച കുലം നോക്കിയിട്ടല്ല. എങ്ങനെയാണ് വേണ്ടത്? ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ ത്രിഗുണങ്ങളെ ആധാരമാക്കിയിട്ട് നമുക്ക് ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന് ഒരു വ്യക്തി ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ എന്ന് തിരിച്ചറിയുന്നത്. ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന ആ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ഇനി ഓരോ ഗുണത്തിൽ ആരാണ് ക്ഷത്രിയൻ, ആരാണ് ബ്രാഹ്മണൻ, ആരാണ് വൈശ്യ ശൂദ്രൻ എന്ന് പറയാണ്. ശമോദമസ്തപാ ശൗചം ശാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ബ്രാഹ്മണന്മാരുടെ സ്വഭാവത്തിനെ കുറിച്ച് പറയാണ്. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ഇതാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. അപ്പൊ ഒരു വ്യക്തിയെ നമ്മൾ ബ്രാഹ്മണനാണെന്ന് പറയണമെങ്കിൽ, ഒരു വ്യക്തി ബ്രാഹ്മണനാണെന്ന് നമുക്ക് പറയണമെങ്കിൽ ആ ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിക്കുന്നത് കൊണ്ടല്ല ഒരു വ്യക്തി ബ്രാഹ്മണനാകുന്നത്. ഒരു വ്യക്തിയിൽ ഈ പറഞ്ഞ ഗുണങ്ങൾ ഉണ്ടെങ്കിൽ, ആ ബ്രാഹ്മണന്റെ പ്രവൃത്തിയില് ഈ പറയുന്ന ഗുണങ്ങൾ ഉണ്ടെങ്കിൽ ആ വ്യക്തി ആരാണ്? ബ്രാഹ്മണനാണ്. ഒന്ന് എന്താണ്? ശാന്തനായിരിക്കണം ആ വ്യക്തി. ആത്മസംയമനം പാലിച്ചവനായിരിക്കണം. തപസ് ഉണ്ടായിരിക്കണം. തപസ് എന്ന് വെച്ചാല് നമുക്ക് എന്ത് പറയാം? തപസ് ഉണ്ടായിരിക്കണം. വിശുദ്ധി എന്ന് വെച്ചാല് ശുദ്ധനായിരിക്കണം, വിശുദ്ധനായിരിക്കണം. പിന്നെ ക്ഷമ ഉണ്ടായിരിക്കണം, സത്യസന്ധനായിരിക്കണം. ജ്ഞാനം, അറിവുണ്ടായിരിക്കണം. വിജ്ഞാനം, അത് പ്രാക്ടിക്കൽ ആക്കാനുള്ള ബോധം ഉണ്ടായിരിക്കണം. നമ്മളത് ജ്ഞാനം നേടിയാൽ മാത്രം പോരാ, നമ്മൾ എന്ത് വേണം? പ്രാവർത്തികമാക്കണം. പിന്നെ ആസ്തിക്യം എന്ന് വെച്ചാൽ എന്താണ്? ധാർമ്മികതയും ഭക്തി. ധർമ്മം ഉണ്ടായിരിക്കണം, ഭക്തി ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? ആ വ്യക്തി ബ്രാഹ്മണനാണെന്ന് പറയും. അപ്പൊ ഇത് ആരിലുണ്ടെങ്കിലും അവർ ആരാണ്? ബ്രാഹ്മണനാണ്. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം. ഇതാണ് പറഞ്ഞ ശമോദമസ്തപാ ശൗചം ശാന്തിരാർജവമേവ ച ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ഒരു ബ്രാഹ്മണന് ഉണ്ടാവേണ്ട ഗുണവിശേഷങ്ങളാണ്. ഇപ്പൊ ഇത്തരം ഗുണങ്ങൾ ഒരു വ്യക്തിയിൽ ഉണ്ടെങ്കിൽ ആ വ്യക്തി ആരാണ്? ബ്രാഹ്മണനാണ് എന്നാണ് പറയുന്നത് ഭഗവാൻ. ശൗര്യം, തേജോദാക്ഷ്യം, യുദ്ധേ ചാപ്യ പലായനം, ദാനമീശ്വര ഭാവശ്ച ക്ഷാത്രം കർമ്മ സ്വഭാവജം. പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവർത്തികളുടെ സ്വാഭാവിക ഗുണങ്ങള്. ഒന്ന് പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയൊക്കെ എന്താണ്? ക്ഷത്രിയരുടെ പ്രവർത്തികളുടെ സ്വഭാവ ഗുണങ്ങളാണ്, സ്വാഭാവികമായിട്ടുള്ള ഗുണങ്ങൾ. ഒരു വ്യക്തിയെ ക്ഷത്രിയൻ എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? പരാക്രമ സ്വഭാവം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിലെ ധൈര്യം, ഔദാര്യം, നേതൃത്വം. ഇതെല്ലാം ക്ഷത്രിയന്റെ പ്രവർത്തികളുടെ സ്വാഭാവികമായിട്ടുള്ള ഗുണങ്ങളാണ് ഈ പറയുന്നത്. ഇനിയോ കൃഷി, ഗോരക്ഷ്യ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം, പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാപി സ്വഭാവജം. കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായിട്ടുള്ള കർമ്മങ്ങളാണ്. അപ്പൊ ഒരു വ്യക്തിയെ വൈശ്യരാണെന്ന് പറയുന്നതാണ് ആ വ്യക്തി കൃഷി ചെയ്യുന്നവരായിരിക്കും. ഗോരക്ഷ എന്ന് വെച്ചാൽ പശുക്കളെ സംരക്ഷിക്കുന്നത്. വാണിജ്യം, വ്യാപാരം, ഇതൊക്കെ ആരിൽ കാണുന്നതാണ്? വൈശ്യരിൽ കാണുന്ന സ്വാഭാവിക ഗുണങ്ങളാണ്. ശൂദ്രരുടെ ആണെങ്കിലോ അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കുക. അപ്പൊ മറ്റുള്ളവരെ പരിചരിക്കുക, അധ്വാനിക്കുക, ഇതാണ് ആരിൽ കാണുന്നത്? ശൂദ്രരിൽ കാണുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇപ്പൊ 4 വർണ്ണത്തിലുള്ളവരുടെ കുറിച്ച് പറഞ്ഞു. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യ, ശൂദ്രൻ. അപ്പൊ ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആരെ മനസ്സിലാക്കുന്നത്? ഒരു വ്യക്തി വൈശ്യനാണോ ശൂദ്രനാണോ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. അല്ലാതെ നമ്മൾ എന്തിലല്ല, നമ്മള് ജന്മം എടുത്ത അതിനനുസരിച്ചല്ല പറയുന്നത്. കുലത്തിനോ കുടുംബത്തിനോ പാരമ്പര്യത്തിനനുസരിച്ചല്ല പറയുന്നത്. നമ്മളുടെ സ്വഭാവ പ്രവൃത്തികൾ അനുസരിച്ചാണ് പറയുന്നത്.
എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇത് ശരിക്കും ഇത് മനസ്സിലാക്കേണ്ടതാണ്. അടുത്തത് ശേഷേ കർമ്മണ്യ ഭൈഭീര്യതാം സംസിദ്ധിം ലഭത്തെ നരഃ സ്വകർമ്മ നിരത സിദ്ധിം യഥാ വിദ്ധതി തശൃണു. സ്വാഭാവികമായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഇനിയോ, നമ്മൾക്ക് പൂർണ്ണത നേടാനായിട്ട് സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാലും മനുഷ്യന് പൂർണ്ണത നേടാൻ സാധിക്കും. നമ്മളിപ്പോ പ്രത്യേകം ഒന്നും ചെയ്യാതെ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും നമുക്ക് എന്ത് സാധിക്കും, പരിപൂർണത നേടാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണത്? യഥാ പ്രവൃത്തി ഭൂതാനാം യേന സർവമിദം തതം സ്വകർമ്മണ തമഭ്യർച്ച സിദ്ധിം വിദ്ധതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പൊ സർവ്വജീവികളുടെയും പ്രഭവസ്ഥാനമായിട്ടുള്ള സർവവ്യാപിയായിട്ടുള്ള ഭഗവാൻ ആരാധിക്കുന്ന വഴി സ്വകർമ്മങ്ങളിൽ കൂടി തന്നെ ഒരു വ്യക്തിക്ക് എന്തായും പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കുമ്പോ ഭഗവാനെ ആരാധിക്കുക, വേറൊന്നും വേണ്ട. സർവ്വജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായിട്ടുള്ള ഭഗവാൻ ആരാധിച്ചാൽ തന്നെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും, പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. സ്വകർമ്മങ്ങളിൽ കൂടി ഭഗവാനിൽ. അതെങ്ങനെയാന്ന് പറയാണ്. ശ്രേയാൻ സ്വധർമ്മ വിഗുണ പരധർമാസ്വനുഷ്ഠിതാത് സ്വഭാവ നിയമം കർമ്മ നിയമം സ്വഭാവ നിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറ്റമറ്റതായി ഇല്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. അപ്പൊ അന്യന്റെ കർമ്മം ഭംഗിയായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് എന്താണ്? കുറ്റമറ്റതായില്ലെങ്കിൽ കുറ്റമുള്ളതാണ്. ഇപ്പൊ ചിലപ്പോ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടാവാം, എങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ മറ്റുള്ളവരുടെ കർമ്മം നമ്മൾ നന്നായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മുടെ കർമ്മം നമ്മൾ കുറച്ച് തെറ്റിയാലും വിരോധമില്ല അത് ചെയ്യുന്നതാണെന്നാണ് ഭഗവാൻ പറയുന്നത്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ എടുക്കുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരുന്നില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു 4 വർണ്ണങ്ങള്, ക്ഷത്രിയൻ, വൈശ്യ, ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രൻ. അപ്പൊ സ്വഭാവത്തിനനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും ഓരോ വർണ്ണത്തിനനുസരിച്ച് ഓരോ കർമ്മങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പാപം ഏൽക്കേണ്ടി വരില്ല. ഇപ്പൊ ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളത്. നേരെ മറിച്ച് ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. ബ്രാഹ്മണന്റെ ധർമ്മമാണ് എന്ത്? അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളത്. ഒരു ക്ഷത്രിയൻ യുദ്ധം ചെയ്യുന്നതിന് പകരം ബ്രാഹ്മണന്റെ ജോലി ഏറ്റെടുക്കുകയാണ്, അറിവ് പകർന്നു കൊടുക്കുകയാണെങ്കിൽ ക്ഷത്രിയൻ അത് ശരിയായ രീതിയിൽ ചെയ്യാൻ സാധിക്കണമെന്നില്ല. അതേപോലെ തന്നെ ഒരു ബ്രാഹ്മണൻ അറിവ് പകർന്നു കൊടുക്കേണ്ട വ്യക്തി അതിന് പകരം ഒരു ക്ഷത്രിയന്റെ ധർമ്മം ഏറ്റെടുത്ത് മറ്റുള്ളവരെ യുദ്ധത്തിൽ വധിക്കുകയാണെങ്കിൽ അതിന്റെ പാപം ആരേൽക്കേണ്ടി വരും? ആ ബ്രാഹ്മണൻ ഏൽക്കേണ്ടി വരും. കാരണം ബ്രാഹ്മണന്റെ ധർമ്മമല്ല എന്ത്? യുദ്ധം ചെയ്യാന്നുള്ളത്. ബ്രാഹ്മണന്റെ ധർമ്മം എന്താണ്? അറിവ് പകർന്നു കൊടുക്കേണ്ടവരാണ്. പക്ഷെ ക്ഷത്രിയനാണ് യുദ്ധം ചെയ്യുന്നതെങ്കിലോ ക്ഷത്രിയന് നമ്മൾ പഠിച്ചു ക്ഷത്രിയന് സ്വർഗത്തിൽ പോകാൻ സാധിക്കും, പിന്നെ ആ ചെയ്യുന്ന പാപത്തിന് ഫലം ഏൽക്കേണ്ടതായിട്ട് വരില്ല. കാരണം ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത് ആണല്ലോ. അപ്പൊ ക്ഷത്രിയന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഒരു ബ്രാഹ്മണൻ ചെയ്തു കഴിഞ്ഞാല് ആ ബ്രാഹ്മണൻ എന്ത് വരും? അവിടെ പാപം ഏൽക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാന്നല്ലാതെ മറ്റുള്ളവരുടെ കർമ്മത്തിൽ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. സഹജം കർമ്മ കൗന്ദേയ സതോഷാമപി നാസ്തി ചേത് സർവാരംഭ ഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതഃ. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പൊ എപ്രകാരമാണോ അഗ്നി പുക കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നത്, അതുപോലെ തന്നെ എല്ലാ ഉദ്യമങ്ങളും എങ്ങനെയാണ്? ദോഷത്താൽ മൂടപ്പെട്ടതാണ്. അതുപോലെ എല്ലാ ഉദ്യമങ്ങളും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും ഏതെങ്കിലും തരത്തില്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടുള്ള നമ്മളെ കർമ്മം ചിലപ്പോൾ ദോഷങ്ങളുള്ളതായിരിക്കാം, പക്ഷെ എങ്കിൽ പോലും നമ്മൾ അതിനെ ഉപേക്ഷിക്കേണ്ടതല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്.
ഏതൊരു കർമ്മവും പരമപുരുഷന്റെ സംതൃപ്തിക്കായിട്ടാണ് അനുഷ്ഠിക്കുമ്പോൾ അതിന്റെ ദോഷവശങ്ങൾ നീങ്ങി വിശുദ്ധമാക്കുന്നു. ഭക്തിഭരിതമായ സേവനത്തോട് ബന്ധപ്പെട്ട് കർമ്മഫലങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടാൽ അന്തരാത്മാവിനെ ദർശിക്കാൻ വേണ്ടുന്ന പരിപൂർണത ഒരാൾക്ക് ലഭിക്കും. അതാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നത് ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അത് അനുഷ്ഠിക്കുന്നതെങ്കിൽ അതിന്റെ ദോഷവശങ്ങളെല്ലാം നീങ്ങി അത് വിശുദ്ധമാകും. നമ്മൾ ഭക്തിഭരിതമായ സേവനത്തോടു കൂടിയാണ് ബന്ധപ്പെട്ടിട്ട് കർമ്മത്തിന്റെ ഫലങ്ങൾ വിശുദ്ധമാക്കപ്പെട്ടാൽ ഒരു ആത്മാവിനെ ദർശിക്കാൻ വേണ്ടുന്ന പരിപൂർണത ഒരാൾക്ക് ലഭിക്കുകയും ചെയ്യും. അതാണ് എന്ത് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് വരുന്നില്ല? ദോഷങ്ങള് വരുന്നില്ല. ഇനി അടുത്ത 5ാം ഭാഗം പറയുന്നത് രഹസ്യാത്മികമായ അറിവ്. പ്രതികരണ രഹിതമായ ജോലിയിൽ നിന്നും ജ്ഞാനയോഗയിലൂടെ ബ്രഹ്മവേദിയിലേക്കും ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിലേക്കും നമുക്ക് നോക്കാം. 49ാമത്തെ ശ്ലോകം. അസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത സ്പൃഹഃ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാം സന്യേസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ സാധിക്കുന്നു. ആത്മസംയമനം നേടിയവൻ, അനാസക്തനായിട്ടുള്ള വ്യക്തി, ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനായിട്ടുള്ള ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ എന്ത് സാധിക്കും? പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ സാധിക്കും. പ്രതികരണങ്ങളിൽ നിന്ന് ആ പരമമായ മോചനം നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ആത്മസംയമനം നേടിയവന്, അനാസക്തനായ വ്യക്തിക്ക്, ഭൗതികമായ സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനായിട്ടുള്ള വ്യക്തിക്ക് ത്യാഗം പരിശീലിക്കുന്നതിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. താൻ പരമപുരുഷന്റെ ഒരു അംശം മാത്രമാണെന്നും തന്മൂലം സ്വകർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാനുള്ള അവകാശം തനിക്കില്ലെന്നും എപ്പോഴും ഓർക്കുന്നതാണ് യഥാർത്ഥമായ ത്യാഗം. അപ്പൊ താൻ ആരാണ്? ഭഗവാന്റെ ഒരു അംശമാണ്. തന്റെ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാനുള്ള അവകാശം തനിക്കില്ല എന്ന് എപ്പോഴും ഓർക്കുക. അതാണ് എന്ത് യഥാർത്ഥത്തിലുള്ള ത്യാഗം. താൻ ഭഗവാന്റെ അംശമായാല് തന്റെ കർമ്മങ്ങളുടെ ഫലം ആസ്വദിക്കേണ്ടത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇതാണ് ശരിയായ കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി. നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങള്, നമ്മുടെ ശരീരത്തിന്റെയും ഇന്ദ്രിയങ്ങളുടെയും എല്ലാത്തിന്റെയും ആദ്യത്തെ അവകാശി ആരാണ്? ഭഗവാനാണ്. നമ്മൾ രണ്ടാമതേ നമ്മൾ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളുടെയും ഫലം ആസ്വദിക്കേണ്ടത് ആരാണ്? ആദ്യത്തെ അവകാശി ഭഗവാനാണെന്ന് ഇവിടെ പറയാണ്. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധമേ സമാസേനൈവ കൗന്ദേയ നിഷ്ഠാജ്ഞാനസ്യ യാ പര. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം. എന്നിൽ നിന്നതറിയുക. അപ്പോൾ പറയുന്നത്, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായിട്ടുള്ള ആ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ പറ്റി പറഞ്ഞു തരാം. അപ്പൊ ഇനി ബ്രഹ്മപദം പ്രാപിക്കാനുള്ള പദ്ധതിയെ കുറിച്ച് പറഞ്ഞു തരാണ്. എങ്ങനെയുള്ളവർക്ക്? ഈ പറഞ്ഞ ഉന്നതിയിൽ എത്തിയിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായിട്ടുള്ള ആ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ കുറിച്ച്. അതായത് എങ്ങനെയുള്ളവർക്കാണ്? താൻ ഭഗവാനാണ് എല്ലാത്തിന്റെയും ആസ്വാദകൻ. നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് ആ ബ്രഹ്മപദം പ്രാപിക്കാൻ ഒതുങ്ങുന്ന പദ്ധതിയെ കുറിച്ച് ഇനി പറഞ്ഞു തരാന്നാണ് പറയുന്നത്. നോക്കാം. ശ്ലോകം 51. ബുദ്ധ്യാ വിശുദ്ധയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാൻ ത്യക്താ രാഗദ്വേഷ വിദുസ്യ ച വിവിക്ത സേവിലാകാശി യഥാ വക്തായ മാനസഃ ധ്യാനയോഗ പരോ നിത്യം വൈരാഗ്യം സമുപാശ്രിതഃ അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമാ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. തന്റെ ബുദ്ധിശക്തിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന ആൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അധീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു.
അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്? തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായിട്ട് മനസ്സിനെ നിയന്ത്രിക്കുക, ഭോഗ വിഷയങ്ങളെ ത്യജിക്കുക, രാഗോദ്ദേശങ്ങളെ തീണ്ടാതെ വിജന സ്ഥലത്ത് താമസിച്ചുകൊണ്ട് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കുക. പിന്നെന്താണ്? ധ്യാനയോഗം അനുഷ്ഠിക്കുക. അങ്ങനെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്ന വ്യക്തി വിരക്തനായിരിക്കും. മിഥ്യാഹങ്കാരം, ബലത്തെ കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം, ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലുള്ള ആഗ്രഹം, ഈ പറഞ്ഞ ദോഷങ്ങൾ ഒന്നും ഉണ്ടാവില്ല. ഇതൊന്നും അവർക്ക് ഉണ്ടാവില്ല. പിന്നെ തെറ്റായ അതീശത്വ ബോധമില്ലാതെ, തെറ്റായിട്ടുള്ള അതീശത്വ ബോധമില്ലാതെ ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഇത്തരത്തില് ബുദ്ധി ശുദ്ധീകരിക്കപ്പെട്ട ബുദ്ധിയുള്ള വ്യക്തിക്ക് സാധിക്കും സാക്ഷാത്കാരം നേടാനായിട്ട്. ബ്രഹ്മഭൂതാ പ്രസന്നാത്മാ നാശോചതി ന കാംക്ഷതി സമാ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ആ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് ആ പരമാനന്ദം അനുഭവിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളെയും സമഭാവനയോടെ കാണാൻ ആ വ്യക്തിക്ക് സാധിക്കും. ആ നിലയിൽ ആ വ്യക്തി എങ്ങനെയായിരിക്കും? വിശുദ്ധ ഭക്തിയോട് കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ ബ്രഹ്മഭൂതാവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് ആ പരബ്രഹ്മ സാക്ഷാത്കാരത്തെ സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കാനും ആ വ്യക്തിക്ക് പിന്നെന്തില്ല? സുഖമോ ദുഃഖമോ ആഗ്രഹങ്ങളോ ഒന്നും തന്നെ ഇല്ല. എല്ലാറ്റിനെയും സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല വിശുദ്ധ ഭക്തിയോട് കൂടി എന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യുമെന്നാണ് അവിടെ ഭഗവാൻ പറയുന്നത്. വിഷപ്പല്ലുകൾ തകർന്ന സർപ്പത്തെ എന്ന പോലെ ആത്മനിയന്ത്രണങ്ങളില്ലാതെ ഇന്ദ്രിയങ്ങളെയും ഭക്തന് ഭയപ്പെടാനില്ല. അപ്പൊ വിഷപ്പല്ലുകൾ തകർന്ന സർപ്പത്തെ എന്ന പോലെ ആത്മനിയന്ത്രിതങ്ങളായ വിഷയങ്ങളെയും ഭക്തന് ഭയപ്പെടാനില്ല. കാരണം ആ ഭക്തൻ എങ്ങനെയായിട്ടുണ്ടാവും? എല്ലാ തരത്തിലും ഭഗവാനിൽ അർപ്പിച്ചൊരു വ്യക്തിയാണ്. ഒന്നിനെ കുറിച്ചും പിന്നെ ആ വ്യക്തിക്ക് ഭയമുണ്ടാവില്ല. ഭൗതിക വിഷബാധയേറ്റ മനുഷ്യനെ പ്രപഞ്ചം ദുരിതപൂർണമാകുന്നുള്ളൂ. എന്നാൽ ഭക്തന് ലോകം പരമവ്യോമത്തെ പോലെ വൈകുണ്ഠ ലോകത്തെ പോലെ മഹിമയുറ്റതാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള വിഷബാധ ഏറ്റ അങ്ങനെയുള്ളൊരു വ്യക്തിക്കാണ് ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാകുന്നത്? ദുരിതപൂർണമാകുന്നത്. അല്ലാത്ത ഭക്തന്മാർക്ക് എങ്ങനെയുള്ളതാണ്? ഇതൊരു വൈകുണ്ഠമാണ്, അല്ലെങ്കിൽ പരവ്യോമത്തെ പോലെ അല്ലെങ്കിൽ വൈകുണ്ഠത്തെ പോലെയുള്ളതാണ് ഇത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഭക്ത്യാ മാമാപി ജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശതേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ ഭക്തി കൊണ്ട് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഞാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് സത്യം അറിയാനായിട്ട് സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധം നേടിക്കഴിയുമ്പോൾ അയാൾക്ക് ഭഗവാന്റെ സാമ്രാജ്യത്തില് പ്രവേശിക്കാനും സാധിക്കും. ഇപ്പൊ ഭക്തിയിലൂടെ അല്ലാതെ ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല. വിശദേ എന്ന പദം എന്നിൽ ഉൾപ്പോകുന്നു എന്ന പദം എന്നിൽ ഉൾപ്പോകുന്നു. വ്യക്തിശൂന്യ ബ്രഹ്മത്തോടുള്ള ഏകീഭാവം എന്ന അദ്വൈത സിദ്ധാന്തത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. അതല്ല ശരി. സ്വന്തം വ്യക്തിത്വം പുലർത്തിക്കൊണ്ട് തന്നെ ഭഗവത് സമ്പർക്കത്തിനും സേവനത്തിനും വേണ്ടി ശ്രീകൃഷ്ണ ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കുക എന്നതാണ് ഇവിടെ നിർദ്ദിഷ്ടമായ അർത്ഥം. ഉദാഹരണത്തിന് പച്ചക്കിളി പച്ചമരത്തിന്മേൽ കയറുന്നത് അതിനോട് ഏകീഭവിക്കാനല്ല, അതിന്റെ ഫലങ്ങൾ ആസ്വദിക്കാനാണ്. അതായത് വിശദേ എന്നിൽ ഉൾപ്പോകുന്നു. അപ്പൊ ഭക്തന്മാര് ഭഗവാനിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ ലയിച്ചു ചേരുന്നതല്ല പറയുന്നത്. എന്താണ് പറയുന്നത്? അവര് അതേ വ്യക്തിത്വം പുലർത്തിക്കൊണ്ട് തന്നെ ഭഗവാനുമായിട്ട് സമ്പർക്കം പുലർത്തുന്നു. ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഭഗവാനുമായിട്ട് സമ്പർക്കത്തിൽ പുലർത്തുക, ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കുക എന്നാണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്. അല്ലാതെ ഒരിക്കലും എങ്ങനെയല്ല, ഭഗവാനില് ഉൾപ്പോകുന്നു എന്ന് പറയുമ്പോ ഭഗവാനില് ലയിക്കുന്നു എന്നുള്ള മീനിങ്ങിലല്ല അവിടെ പറയുന്നത്. ഉദാഹരണം പറയുന്നത് പച്ചക്കിളി പച്ചമരത്തിന്മേൽ കയറുന്നത് അതിനോട് ഏകീഭവിക്കാനല്ല. എന്തിനാണ്? അതിന്റെ ഫലങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയാണ്. വരെ അല്ലെ. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ
മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതമായ എന്റെ ധാമം പ്രാപിക്കും. ഏത് തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തന്മാർ എന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അനശ്വരമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള എന്റെ ധാമം പ്രാപിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന്റെ ഭക്തന്മാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മദ്വ്യപാശ്രയ എന്നതിന് പരമപുരുഷന്റെ സംരക്ഷണത്തിൽ എന്നർത്ഥം. ഇവിടെ മദ്വ്യപാശ്രയ എന്ന് പറഞ്ഞ എന്താർത്ഥം? ഭഗവാന്റെ സംരക്ഷണത്തില്, ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ വേണ്ടി വിശുദ്ധ ഭക്തൻ ഭഗവാന്റെ പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ ഒരു വിശുദ്ധ ഭക്തൻ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയുടെയോ നിർദ്ദേശം അനുസരിച്ചാണ് എന്തിന് പ്രവർത്തിക്കുന്നത്? ഈ ഭൗതികമായിട്ടുള്ള കൽമഷത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. എങ്ങനെയാണ്? ഗുരുവിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരുവിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുന്നത്. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. അപ്പൊ എല്ലാ കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കുക, എന്നിട്ട് എന്ത് ചെയ്യണം? എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധം ഉണ്ടായിരിക്കുക. അപ്പൊ എല്ലാ കർമ്മങ്ങളിലും ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ സംരക്ഷണത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ എന്താണ്? അങ്ങനെയുള്ള ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള ബോധം ഉണ്ടായിരിക്കുകയും വേണം. അപ്പൊ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഭഗവാനിൽ പൂർണ്ണമായ ബോധമുള്ളവർക്ക് ഇത് ചെയ്യാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ഭഗവാന്റെ സദാ സംരക്ഷണത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, എല്ലാ കർമ്മങ്ങളിലും ഭഗവാനെ ആശ്രയിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്ത് സാധിക്കും? ഭഗവാനിൽ പ്രാപിക്കാനായിട്ട് സാധിക്കും. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത് പരിഷ്യസി അഥാ ചേതോ മഹങ്കാരൻ നാശോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ സാധിക്കും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമാണ് ഫലം. അപ്പൊ എന്നെ കുറിച്ച് ബോധവാനായിരുന്നു കഴിഞ്ഞാൽ എന്റെ പ്രസാദം കൊണ്ട് തന്നെ നിനക്ക് എന്ത് സാധിക്കും? ഈ ബദ്ധ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാൻ നിനക്ക് സാധിക്കും. ആ ബോധത്തോടു കൂടി പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമായിരിക്കും ഫലം. അപ്പൊ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ഈ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ബോധവാനായിരുന്നാൽ ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതം അനുസരിക്കാതെ ആയാലോ നാശമായിരിക്കും ഫലം എന്നിവിടെ ഭഗവാൻ പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്തവർ ഭൗതികതയുടെ ചുഴിക്കുത്തിൽ സ്വയം നഷ്ടപ്പെട്ടു പോകുന്നു. സംസാര സമുദ്രത്തിൽ ജനന മരണത്തിൽപ്പെട്ട് വലയുന്നു. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്തെന്നും ബദ്ധ ജീവാത്മാവിന് അറിഞ്ഞുകൂടാ. കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ പ്രവൃത്തി സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അയാൾ ചെയ്യുന്നതെന്തും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണയനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടു കൂടിയായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്തവർക്ക് ഈ ഭൗതികതയുടെ ചുരുക്കത്തിൽ സ്വയം നഷ്ടപ്പെട്ടു പോവാണ് ചെയ്യുന്നത്. പിന്നെ അവരെങ്ങനെയാണ്? ഈ സംസാര സാഗരത്തിൽ ജനന മരണത്തിന് പെട്ട് വലയാണ് ചെയ്യുന്നത്. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നുള്ളത് ഇത്തരത്തിലുള്ള ബദ്ധ ജീവാത്മാക്കൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കൃഷ്ണാവബോധം ഉദിച്ചവനാണെങ്കിലോ പ്രവൃത്തി സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. ഇപ്പോഴും ഹൃദയത്തിൽ ആരാണ്? ഭഗവാനാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചും ഭഗവാന്റെ പ്രേരണ അനുസരിച്ചായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശത്തോടു കൂടിയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവർക്ക് എന്തറിയാം? എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നറിയാം. ഈ ജനന മരണ സമുദ്രത്തിനുമായിട്ട് യാതൊരു ബന്ധവും ആർക്കുണ്ടാവില്ല, അത്തരത്തിലുള്ള ഭക്തന്മാർക്ക് ഉണ്ടാകുന്നില്ല. യഥഹങ്കാരമാശ്രിത്യ നായോത്സ്യ ഇതി മന്യസേ മിഥ്യൈഷ വ്യവസായാസ്തേ പ്രകൃതിം സ്വാനിയോഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴി പിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അപ്പൊ നീ എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ല, നീ യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നിനക്ക് എന്ത് സംഭവിക്കും? നീ വഴിപിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടണം. നിന്റെ സ്വഭാവം അനുസരിച്ച് നീ എന്ത് ചെയ്യണം? യുദ്ധത്തിൽ ഏർപ്പെടണം. കാരണം നീ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്.
നീ അപ്പൊ എന്തായാലും എന്ത് ചെയ്തിരിക്കണം? യുദ്ധം ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നീ വഴിപിഴച്ചു പോകുമെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാൻ നിർദ്ദേശത്തെ അഥവാ പ്രതിനിധിയായ ആധ്യാത്മികാചാര്യന്റെ നിർദ്ദേശത്തെ ഒരിക്കലും അവഗണിച്ചുകൂടാ. പരമപുരുഷന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ വൈമുഖ്യം കാണിക്കരുത്. ഭഗവത് ആജ്ഞ നിർവഹിക്കുന്നതിൽ ഏത് അവസരത്തിലും സുരക്ഷിതരായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരിക്കലും ഭഗവാന്റെ നിർദ്ദേശത്തെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ഗുരുവിന്റെ നിർദ്ദേശത്തെ നമ്മൾ അവഗണിക്കാൻ പാടില്ല. ഭഗവാന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ നമ്മൾ ഒരിക്കലും വൈമുഖ്യം കാണിക്കരുത്. ഭഗവത് ആജ്ഞ ഏത് അവസരത്തിലും നമ്മൾ എന്ത് ചെയ്യാൻ? നിർവഹിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏത് അവസരത്തിലും എങ്ങനെയായിരിക്കും? സുരക്ഷിതരായിരിക്കും. ഭഗവാൻ പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് നമുക്ക് മനസ്സിലാക്കാം. 60ാമത്തെ കൂടെ എടുത്തിട്ട് നിർത്താം നമുക്ക്. ശ്ലോകം ഇല്ല ഇതില്, വലുതല്ല. സ്വഭാവജേന കൗന്ദേയ നിബദ്ധാസ്വേന കർമ്മണ കർത്തും നേച്ഛസി യത് മോഹാത് കരിഷ്യ സവശോപിത. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. ഇപ്പൊ നീ നിന്റെ മനസ്സിൽ വ്യാമോഹം കൊണ്ട് തെറ്റും ശരിയും മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് നീ എന്ത് ചെയ്യാണ്? എന്റെ ആജ്ഞ നിറവേറ്റാൻ നീ മടിക്കാണ്. പക്ഷേ നീ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ സ്വാഭാവികമായിട്ടുള്ള കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങിയിട്ട് നിനക്ക് എന്ത് ചെയ്യേണ്ടി വരും? നീ ഈ പറഞ്ഞ അനിഷ്ടമെന്ന് നിനക്ക് തോന്നുന്ന കാര്യം നീ ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അർജുനന് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അർജുനൻ ക്ഷത്രിയനാണ്. നിനക്ക് ഇപ്പൊ അനിഷ്ടം എന്ന് തോന്നുന്ന അതേ കാര്യം തന്നെ നിനക്ക് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ നീ ഇപ്പോ ആ വ്യാമോഹം കൊണ്ട് നീ എന്ത് ചിന്തിക്കാണ്? എന്റെ ആജ്ഞ നിറവേറ്റാനായിട്ട് നീ മടിക്കാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര ബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ബ്രാഹ്മണരുടെ പ്രവർത്തികളുടെ ഗുണവിശേഷങ്ങൾ എല്ലാം പറയാം. 4 പറയാം. ബ്രാഹ്മണരെ മാത്രം ഇട്ടിട്ടുണ്ട്. ബ്രാഹ്മണർ എങ്ങനെയാണ്? ശാന്തത, സംയമനം, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, പ്രവർത്തികളുടെ ഗുണവിശേഷങ്ങൾ. ഇത്രയാണ് ആരിൽ കാണുന്നത്? ബ്രാഹ്മണരിൽ. വ്യക്തിയാണ് ആര്? ബ്രാഹ്മണൻ. ഇത്രയും ഗുണങ്ങളുള്ള ആരായാലും അവരാരാണ്? ബ്രാഹ്മണനാണ്. ഒരു ബ്രാഹ്മണനാണ്, ജന്മം കൊണ്ട് ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ ഗുണങ്ങളില്ലെങ്കിൽ അയാളെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? ബ്രാഹ്മണനാണെന്ന് പറയാൻ പറ്റില്ല. ഭഗവാൻ പറഞ്ഞത് എന്താണ്? ഈ ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തിയെ നമ്മള് ക്ഷത്രിയനാണോ ബ്രാഹ്മണനാണോ വൈശ്യരാണോ ശൂദ്രരാണോ എന്ന് പറയുന്നത്. ഇനി ക്ഷത്രിയന്റെ എന്താ പറഞ്ഞത്? പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയാണ് ക്ഷത്രിയ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. അടുത്തത് വൈശ്യരും ശൂദ്രരും. കൃഷി, കർമ്മങ്ങളാണ്. മറ്റുള്ളവരുടെ പരിചരണം, മറ്റുള്ളവരെ പരിചരിക്കൽ. ഇതാണ് വൈശ്യരിലും ശൂദ്രരിലും കാണപ്പെടുന്നത്. ഇനി അടുത്തത് മത്വ്യപാശ്രയ എന്ന പദത്തിന്റെ അർത്ഥം. മത്വ്യപാശ്രയ എന്ന് വെച്ചാൽ സംരക്ഷണത്തിൽ, ഭഗവാന്റെ സംരക്ഷണത്തിൽ എന്നുള്ളതാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? മത്വ്യപാശ്രയ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത് ഭഗവാന്റെ സംരക്ഷണത്തിൽ എന്നാണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്. അതെടുത്ത് വരുന്നില്ലേ ചോദ്യം? ഇത്രയല്ല ആയിട്ടുള്ളൂ, അത്രേ ഉള്ളൂ. 2 എണ്ണേ വരുന്നുള്ളൂ. അപ്പൊ ഇതില് 4 വർണ്ണത്തിലുള്ളവരുടെ